ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും തൻസീർ ട്രാവൽ ആൻഡ് ബേർഡ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ തുടങ്ങിയ സമയത്ത് ഒരു എഗ് ഫുഡിന്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായി ചാനലിൽ. അപ്പോൾ ആ വീഡിയോ നല്ലൊരു വ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു, എനിക്ക് നല്ല വ്യൂസ് ഉണ്ടായിരുന്ന വീഡിയോ ആണ്. പക്ഷേ കുറച്ച് പേര് അതിൻ്റെ അടിയിൽ ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്, ആ എഗ് ഫുഡ് എല്ലാം കഴിച്ചിട്ട് അവരുടെ ബേർഡ്സ് ചത്തുപോയെന്ന്. അപ്പോൾ ആ വാർത്ത കേട്ടപ്പോൾ തന്നെ കുറച്ച് വിഷമകരമാണ്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഇവിടെ ഞാൻ ലിങ്ക് കൊടുക്കുക, അവിടെ നിങ്ങൾ വീഡിയോ ആദ്യം കാണാം. അപ്പോൾ എഗ് ഫുഡ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ശരിക്കും ബേർഡ്സ് ചത്തുപോകാൻ ചാൻസ് ഉണ്ടോ? അപ്പോൾ അതിനൊക്കെ ഉള്ളൊരു റിപ്ലൈ വീഡിയോ ആണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എഗ് ഫുഡ് എന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും ബേർഡ്സിൻ്റെ ബ്രീഡിങ്ങിന് ഒഴിവാക്കാൻ പറ്റാത്തൊരു ഭക്ഷണമാണ് എഗ് ഫുഡ്. നമ്മൾ എല്ലാ ബേർഡ്സിനും എഗ് ഫുഡ് കൊടുക്കാം. ഈ ഫിഞ്ചസ് ആയാലും കോക്ടെയിൽസ് ആയാലും ലവ് ബേർഡ്സ് ആയാലും ഏതൊരു കൊണ്യൂർ ആയിക്കോട്ടെ, ഏതൊരു ബേർഡ്സിനും എല്ലാവർക്കും എഗ് ഫുഡ് കൊടുക്കുക. അപ്പോൾ എഗ് ഫുഡ് കൊടുക്കുന്നതുകൊണ്ട് നല്ലൊരു ബ്രീഡിങ് റിസൾട്ട് കിട്ടും. അവർക്കുള്ള കാൽഷ്യം എല്ലാം പ്രോട്ടീൻസും എല്ലാം അതിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് തനിച്ച് വേണമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വെജിറ്റബിൾസിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ക്യാരറ്റിൻ്റെ കൂടെ കൊടുക്കാം, ബീട്രൂട്ട്, അങ്ങനെ ഏത് വെജിറ്റബിൾ ആണ് നിങ്ങളുടെ ബേർഡ്സ് കഴിക്കാൻ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ കൂടുതലായിട്ട് കഴിക്കുന്നത് ആ വെജിറ്റബിളിൻ്റെ കൂടെ എഗ് ഫുഡ് മിക്സ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ എഗ്ഗ് മാത്രമായിട്ട് തിനടപ്പയിൽ ഇട്ട് കൊടുക്കുക. അങ്ങനെ ആയാലും ബേർഡ്സ് കഴിച്ചോളും. അപ്പോൾ ഞാൻ ആ വീഡിയോയിൽ, പഴയ ഒരു വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എഗ് ഫുഡും ക്യാരറ്റും ബീട്രൂട്ടും പിന്നെ കുറച്ച് ബിസ്ക്കറ്റും ഞാൻ അതിൽ ചേർത്തിട്ടുണ്ട്. ഈ ബിസ്ക്കറ്റ് ഞാൻ ചേർത്തിയേക്കണം എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ എഗ് ഫുഡും ക്യാരറ്റും ബീട്രൂട്ടും കൂടി ആയപ്പോൾ ഒരുപാട് നനവ് അത് വന്നിട്ടുണ്ടായിരുന്നു, ഒരുപാട് നനഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ നനവ് കുറക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അതിൻ്റെ കൂടെ ബിസ്ക്കറ്റ് പൊടിച്ചിട്ടത്. നിങ്ങൾക്ക് വേണമെങ്കിൽ റസ്ക് പൊടിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഹെൽത്ത് മിക്സൊക്കെ മിക്സ് ചെയ്ത് അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അത്രയും ഡ്രൈ ആയിട്ട് ഇരുന്നോളും ആ എഗ് ഫുഡ്. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എഗ്ഗ് മാത്രം, തനിച്ച് എഗ്ഗ് മാത്രമാണ് ഞാനിപ്പോൾ ബേർഡ്സിന് കൊടുക്കുന്നതായിട്ട് കാണിക്കുന്നത്. അപ്പോൾ എഗ്ഗ് മാത്രം കൊടുത്തിട്ടുണ്ടെങ്കിലും ബേർഡ്സ് ഒരിക്കലും ചത്തുപോയില്ല. അപ്പോൾ വെജിറ്റബിൾസ്, ചില ആളുകൾ പറയും എഗ്ഗ് മാത്രം കൊടുത്തുകൊണ്ടാണോ, ഇനി എഗ്ഗ് കണ്ടൻറ്റ് ഉള്ളത് കൊണ്ടാണോ ബേർഡ് ചത്തുപോയതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എഗ്ഗ് എന്തായാലും ബേർഡ്സ് കഴിക്കുന്നൊരു ഭക്ഷണ സാധനമാണ്. അത് ബേർഡ്സിൻ്റെ ഡയറ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളൊരു ഭക്ഷണ സാധനം തന്നെയാണ് എഗ്ഗ്. എഗ്ഗ് കഴിച്ചെന്ന് വെച്ചിട്ട് ഒരു ബേർഡിനും ലൂസ് മോഷനോ അല്ലെങ്കിൽ മറ്റ് അസുഖങ്ങളോ ഒക്കെ വന്ന് ചത്തുപോകാൻ യാതൊരു ചാൻസും ഇല്ല. അപ്പോൾ ആ കമൻ്റ് ഇട്ട പുള്ളിക്കാരോട് ഞാൻ ചോദിച്ചപ്പോൾ, ഡീറ്റെയിൽഡ് ആയിട്ട് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞത് പുള്ളിയുടെ ഒരു കോളനി കേജ് സിസ്റ്റമാണ്. അപ്പോൾ അതിൽ ഒരു ബേർഡിന് ഓൾറെഡി ലൂസ് മോഷൻ ഉണ്ടായിരുന്നു. ആ ബേർഡിന് അതിന് ഈ എഗ് ഫുഡ് കൊടുത്തതിന് ശേഷമാണ് അവരത് അറിഞ്ഞത് ലൂസ് മോഷൻ ആണെന്നുള്ളത്. അപ്പോൾ അതിനുശേഷം അവർ ആ ബേർഡിനെ കേജിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്തെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഓൾറെഡി ആ കോളനിയിലുള്ള എല്ലാ ബേർഡ്സിനും അത് എഫക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാവാം ചിലപ്പോൾ ആ എഗ് ഫുഡ് കൊടുത്തതിൻ്റെ പിറ്റേ ദിവസം മുതൽ ഓരോരോ കിളികളായിട്ട് അവരുടെ നഷ്ടപ്പെട്ടത്. അപ്പോൾ ഒരിക്കലും എഗ് ഫുഡ് കൊടുത്തതുകൊണ്ട് മാത്രമല്ല അങ്ങനെ സംഭവിച്ചത്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നിങ്ങൾ എഗ് ഫുഡ് കൊടുക്കുന്ന ദിവസം ബേർഡ്സിന് മറ്റു ഉദര സംബന്ധമായ അസുഖങ്ങൾ, അതായത് ലൂസ് മോഷനോ അല്ലെങ്കിൽ തൂങ്ങിയിരിക്കുന്ന പോലെ ഉള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ പരമാവധി എഗ് ഫുഡ് നിങ്ങൾ കൊടുക്കരുത്, അത് ഒഴിവാക്കുക. അതുമാത്രമല്ല, എഗ് ഫുഡ് ഇപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് ആ ഭക്ഷണം ഫുള്ളും അന്ന് തന്നെ ബേർഡ്സിന് കൊടുത്തു തീർക്കാൻ ശ്രമിക്കുക. അല്ലാതെ ഫ്രിഡ്ജിൽ വെച്ച് അടുത്ത ദിവസം ആയിട്ട് കൊടുക്കാൻ ശ്രമിക്കരുത്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഫ്രഷ് ആയിട്ട് തന്നെ എഗ് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക. കാരണം ഇതിൽ കുറച്ച് ഈർപ്പം നിൽക്കുന്നത് കൊണ്ട് തന്നെ ഫംഗസും ബാക്ടീരിയാസൊക്കെ വരാൻ ചാൻസസ് ഉണ്ട്. അപ്പോൾ ഏറ്റവും ഫ്രഷ് ആയിട്ടുള്ള എഗ് ഫുഡ് തന്നെ നിങ്ങൾ ബേർഡ്സിന് വെച്ച് കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചിട്ടാണ് നിങ്ങൾ ബേർഡ്സിന് എഗ് ഫുഡ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ബേർഡ്സിന് യാതൊരു പ്രോബ്ലംസും ഉണ്ടാവാൻ ചാൻസസ് ഇല്ല. അപ്പോൾ എഗ് ഫുഡ് എന്തുകൊണ്ടും ബേർഡ്സിന് നല്ലതാണ്, ഹെൽത്തി ഫുഡാണ് എഗ് ഫുഡ്. അപ്പോൾ ഈ ഒരു വീഡിയോയോട് കൂടി എല്ലാവരുടെ ഡൗട്ട്സും മാറിക്കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും ബൈ ബൈ.